Hello everyone, how to make liquid dishwash at home? ഇങ്ങനെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ലിക്വിഡ് തയ്യാറാക്കിയെടുക്കാം. ഫസ്റ്റ് നമ്മളതിൻ്റെ പാക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. 300 റുപ്പീസിനാണ് ഞാൻ ഈ പാക്ക് വാങ്ങിയിട്ടുള്ളത്. ഡിറ്റർജൻസ് ഒക്കെ വിൽക്കുന്ന കടയിൽ നമുക്കിത് വാങ്ങാൻ പറ്റും. സോ ഫസ്റ്റ് അതിലേക്ക് എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത് നോക്കാം. 5 ഐറ്റംസ് ആണ് അതിലുണ്ടാവുക. ഫസ്റ്റ് ബ്ലാക്ക് കളർ 1 ലിറ്റർ ബോട്ടിലുള്ള സ്ലറി ആണ്. നെക്സ്റ്റ് ഐറ്റം 100 ഗ്രാം സോഡിയം സൾഫേറ്റ് പൗഡർ ഫോമിലുള്ളത്. നെക്സ്റ്റ് ഐറ്റം കാസ്റ്റിക് സോഡയാണ്. ഇറ്റ്സ് ലൈക്ക് ക്രിസ്റ്റൽ ഫോമിലാണ് കാസ്റ്റിക് സോഡ ഉണ്ടാവുക. ദെൻ സ്മെല്ലിന് വേണ്ടിയിട്ടുള്ളത്. ദെൻ നെക്സ്റ്റ് ലാസ്റ്റ് ഐറ്റം ഓറഞ്ച് കളറാണ്, നമ്മുടെ ലെമണിൻ്റെ ഫ്ലേവറുള്ള കളറാണത്. സോ ദാറ്റ് ഈസ് 5 ഐറ്റംസ്. ദെൻ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ 8 ലിറ്റർ ലിക്വിഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സോ 7 ലിറ്റർ വാട്ടർ നമ്മളൊരു ബക്കറ്റിലെടുക്കുക. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. പൈൻറ്റിൻ്റെ ബക്കറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഓക്കെ, പ്ലാസ്റ്റിക് എടുത്തു കഴിഞ്ഞാൽ കെമിക്കൽ റിയാക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് കളർ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്, ക്വാളിറ്റി കുറഞ്ഞ ബക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ. സോ ഫസ്റ്റ് 7 ലിറ്റർ വാട്ടറിലേക്ക് നമുക്ക് കാസ്റ്റിക് സോഡ, ക്രിസ്റ്റൽ ഫോമിലുള്ള കട്ടിയുള്ള കാസ്റ്റിക് സോഡ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കുക, കുറച്ച് അകലം പാലിച്ച് നിൽക്കുക, മാസ്ക് ഉപയോഗിക്കുക, കയ്യിൽ ഗ്ലൗസ് ധരിക്കുക. കുട്ടികളെ നടുക്ക് നിർത്താൻ പാടില്ല. കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നത് കൊണ്ട് വാട്ടർ നന്നായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്. സോ അലർജിക് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ കുറച്ച് അകന്ന് നിന്നിട്ട് ഇത് കുറച്ച് നീളമുള്ള വുഡൻ സ്റ്റിക്ക് തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മളത് 4 hours നമ്മൾ എന്ത് ചെയ്യണം, അത് കൂളാവാൻ വേണ്ടി മാറ്റി വെക്കണം. ആഫ്റ്റർ 4 hours later നമുക്ക് ബ്ലാക്ക് കളറുള്ള 1 ലിറ്റർ സ്ലറി കുറച്ചായിട്ട്, വളരെ കുറച്ചായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് അത് വുഡൻ സ്റ്റിക്ക് ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്യുക. 1 ലിറ്റർ സ്ലറി മുഴുവനായിട്ട് ഒഴിക്കാൻ പാടില്ല, പതുക്കെയാണ് ഒഴിക്കേണ്ടത്. ജേംസിനെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബ്ലാക്ക് കളർ സ്ലറി ഒഴിക്കുന്നത്. ഓക്കെ, നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പതിഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, ദെൻ ഫൈൻ പൗഡർ ഫോമിലുള്ള സോഡിയം സൾഫേറ്റ് 100 ഗ്രാം സോഡിയം സൾഫേറ്റ് നമുക്ക് മുഴുവനായിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. സോ നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. മിക്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സോ നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. സോ നമ്മുടെ ലാസ്റ്റ് 2 ഇൻഗ്രീഡിയൻറ്റ് സ്മെല്ലിന് വേണ്ടിയിട്ടുള്ളതാണ്. വൈറ്റ് ബോട്ടിലുള്ളതാണ്, സ്മെല്ലിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ അതും നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. സോ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് ഐറ്റം ലെമൺ ഫ്ലേവറിലുള്ള ലാസ്റ്റ് ഐറ്റം കളർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് നമ്മളതിലേക്ക് ഇടേണ്ടതില്ല, വളരെ കുറച്ച് എമൗണ്ട് നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല. ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കാരണം അത് ഫുൾ ആഡ് ചെയ്യുന്ന ഒരുപാട് കളറായിട്ട് പോകും. സോ നമുക്ക് ലെമണിൻ്റെ കളർ തന്നെ നമുക്ക് കിട്ടേണ്ടതുണ്ട്. സോ നമ്മുടെ ലിക്വിഡ് തയ്യാറായിട്ടുണ്ട്. നമുക്കത് ബോട്ടിലേക്ക് ടൈം തന്നെ നമുക്ക് ബോട്ടിലേക്ക് നിറച്ച് വെക്കാം.